ആ ഫ്രിഡ്ജിന്റെ ഫ്രീസറിന്റെ കവർ മൊത്തം ഊരി എടുത്ത് വെച്ച് നോക്കിയാലും അതിപ്പോൾ തണുപ്പില്ലെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രീസറിന്റെ ഡോർ തുറന്നു നോക്കുക. നമ്മുടെ ഫ്രിഡ്ജിൽ ഒരു സൈലന്റ് കില്ലർ ഉണ്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ പുറത്ത് ആ ഫാൻ അടിച്ച് വെളിയിൽ കളയും. അപ്പൊ അങ്ങനെ ഹായ് ഹലോ, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കണം നമ്മൾ ഫ്രിഡ്ജിന്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ആ വീഡിയോ എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൽ ഒരു സൈലന്റ് കില്ലർ ഉണ്ട് എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ കംപ്ലൈന്റ് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അത് ചെറിയ നിസ്സാരമായിട്ടുള്ള കംപ്ലൈന്റ് ആണ്, അത് പെട്ടെന്ന് നോക്കിയാൽ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ അത് കണ്ടുപിടിച്ച് ശരിയാക്കാൻ സാധനം സിമ്പിളാണ്, പക്ഷേ കണ്ടുപിടിക്കാൻ സ്വല്പം പാടാണ്. നല്ല രീതിയിൽ നോക്കിയാൽ മാത്രമേ അത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പഴയ ഫ്രിഡ്ജൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബൾബൊക്കെ കംപ്ലൈൻറ്റ് എടുത്ത് നേരത്തെ ബൾബൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ബൾബ് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഫ്രിഡ്ജിലാണെങ്കിൽ കണ്ടുപിടിക്കാനും ഒത്തുകൂടെ പാടായിരിക്കും. പാടെന്ന് വെച്ചാൽ പാടെന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ സ്വല്പം പാടെന്നല്ല, നമ്മളത് ശ്രദ്ധിക്കില്ല. ആ സൈലന്റ് കില്ലർ നമ്മൾ ശ്രദ്ധിക്കത്തില്ല, ആ പാട്ടിലോട്ട് നമ്മൾ നോക്കത്തില്ല. അപ്പം നിങ്ങൾ എൻ്റെ പല വീഡിയോയിലും കമൻറ്റിൽ പല ഫ്രിഡ്ജിൻ്റെ വീഡിയോ ഇട്ടപ്പോഴും പല ആൾക്കാർ ഫോണിൽ കൂടെയൊക്കെ കമൻറ്റ് ചെയ്തും ഫോൺ ചെയ്തൊക്കെ ചോദിക്കാറുണ്ട്. വാട്സപ്പിലും ഫോൺ ചെയ്യാറൊക്കെ ചോദിക്കാറുണ്ട്, വാട്സപ്പിലും കമൻറ്റ് ചെയ്യാറുണ്ട്, അതേപോലെ യൂട്യൂബ് വീഡിയോ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. ചേട്ടാ, എൻ്റെ ഫ്രിഡ്ജിൻ്റെ മേലത്തെ ഫ്രീസർ സൈഡ് നല്ലോ തണുക്കുന്നുണ്ട്, പച്ചക്കറിയൊക്കെ വയ്ക്കുന്ന താഴത്തെ സൈഡ് തണുക്കുന്നില്ല. അപ്പോൾ ഒന്നിന് ഞാൻ ചെക്ക് ചെയ്ത് നോക്കി, ഒന്നിനൊരു കംപ്ലൈൻറ്റ് ഇല്ല. അതേ കണക്ക് തന്നെ ഞാൻ എൻ്റെ ഹീറ്റിംഗ് കോയിൽ ചെക്ക് ചെയ്ത് നോക്കി, ബൈമെട്രിക് ചെക്ക് ചെയ്ത് നോക്കി, അതിൻ്റെ ഹീറ്റിംഗ് കോയിൻ്റെ ഫീസ് ചെക്ക് ചെയ്ത് നോക്കി, അതിലൊന്നും യാതൊരു പ്രശ്നമില്ല. പക്ഷേ ആ പച്ചക്കറി വയ്ക്കുന്ന ഭാഗം തണുക്കുന്നില്ല. അപ്പോൾ സ്റ്റാർട്ടിംഗ് റിലേ ഓയിൽ പി ഒക്കെ ചെക്ക് ചെയ്ത് നോക്കി, പിന്നെ ഫ്രിഡ്ജിന്റെ സ്റ്റാർട്ടിംഗ് റിലേ ഓയിൽ പി ഒന്നും ഒരു പ്രശ്നമില്ല. അങ്ങനെ ഒരു കംപ്ലൈന്റ് ഒരുപാട് പേര് എൻ്റെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ആലോചിച്ചത് എന്താണ് സംഭവം എന്ന് ആലോചിച്ചിട്ടപ്പം പിന്നെ എനിക്ക് ഈ അടുത്തൊരു ഫ്രിഡ്ജിന്റെ സെയിം ഒരു കംപ്ലൈന്റ് അതേ കണക്ക് ഞാൻ ഒരു സ്ഥലത്ത് പണിക്ക് പോയപ്പോൾ കിട്ടി. അപ്പോഴാണ് എനിക്കും അത് മനസ്സിലായത്, ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഉണ്ട്. അപ്പം അതിന്റെ പ്രേഷർ കൂടെ അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അത് നിസ്സാരപ്പെട്ട കേസാണ്, അത് വേറൊന്നുമല്ല. നമ്മുടെ ഫ്രിഡ്ജിൽ ആരും കാണാതെ ഇതേ കണക്ക് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കണക്ക് ഇതേ കണക്ക് ഒരു ചെറിയൊരു സ്വിച്ച് കാണാം. അത് നിങ്ങൾ അത്രയ്ക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഒരു സ്വിച്ച്, ചില സ്വിച്ചിൽ ഇത് കണക്ക് 3 പോർട്ട് കാണും, ചില സ്വിച്ചിൽ ഇത് കണക്ക് 2 പോർട്ടേ കാണുള്ളൂ. അത് കണക്കിന് 2 സ്വിച്ച് കാണാം. ഈ സ്വിച്ച് ഇരിക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്വിച്ച് ഇരിക്കുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിന്റെ ഡോറ് തുറക്കുന്ന ഭാഗത്താണ് ഇരിക്കുന്നത്. നമ്മൾ ഡോർ ഇതേ കണക്ക് തുറക്കുമ്പോൾ ഇതിന്റെ ഈ നോബ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ നോബ് ഇത് നമ്മൾ ഡോർ അടയ്ക്കുന്ന സമയത്ത് ഈ നോബ് അടയും. ഡോർ നമ്മൾ വീണ്ടും തുറക്കുമ്പോൾ വീണ്ടും ഇതേ കണക്ക് ഡോറ് ഈ നോബ് മേലോട്ട് പൊങ്ങിയാണ് വരുന്നത്. അപ്പം ഇത് ഈ 3 കാലുള്ളത് കൊടുത്തേക്കണതിൽ കൂടെ ഇതിന്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഫാനും കൂടെ അറ്റാച്ച്ഡ് ആയി വരും. അതിനൊക്കെ ഒരു കാലിൽ ഇതിന്റെ ലൈറ്റ്, ഒരു കാലിൽ ഫാൻ, ഒരു കാലിൽ അതിന്റെ കറക്റ്റ് ഫേസ് ലൈനാണ്. 2 കാലുള്ളതിൽ ഒന്നിൽ അതിന്റെ ഫേസ് ലൈനും ഒന്നിൽ അതിന്റെ ബൾബിന്റെ ലൈനാണ് കൊടുത്തേക്കുന്നത്. അല്ല, ചിലപ്പോൾ അതിൽ കൂടെ തന്നെ ഫാൻ ലൈനും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സ്വിച്ച് കംപ്ലൈന്റ് ആയത് എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് നമുക്ക് നോക്കുന്നത്. ഇനി നമുക്ക് നേരെ ഡെമോയിലേക്ക് പോയി ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത തന്നെ ബെല്ലൈക്കൺ ആളാക്കിയിടാനും മറക്കരുത്. എന്നാലും ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ലാസ്റ്റ് പോലെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നു, ഇപ്പം തന്നെ ലൈക്ക് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ അടുത്ത കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്ക് ഇത് പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആവും. അപ്പോൾ നമുക്ക് നേരെ ഡെമോയിലേക്ക് പോകാം. ഇതെങ്ങനെയൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം എന്ന് നോക്കാം. അപ്പോൾ നേരെ നമുക്ക് ഡെമോയിലേക്ക്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഇതാണ് നമ്മുടെ സ്വിച്ച്. ഇതിലൊരു 3 വയർ വരും. ഇത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതിലൊരു 3 വയർ വരുന്ന കാണാൻ പറ്റും നിങ്ങൾക്ക് ഇവിടെ. ഇവിടെ ഇതിൻ്റെ അകത്തൊരു 3 വയർ, ഒരു 3 പിന്നുണ്ട്. 3 വയർ വരും. ഈ 3 വയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻട്രി കാണുന്നത് ഫേസ്, ഇങ്ങറ്റത്ത് കാണുന്നത് ഫാനിലേക്കുള്ള ലൈൻ, അത് കണക്ക് തന്നെ ഇപ്പുറത്തുള്ള കാണുന്നത് ലൈറ്റിലേക്കുള്ള ലൈൻ. അത് എങ്ങനെ വർക്കായെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡോറ് അടയണ സമയത്ത് ഇത് കണക്ക് ഫാനിൻ്റെ ഭാഗത്തേക്ക് അതിൻ്റെ പവർ കണ്ടിന്യൂറ്റി പോകും, പവർ പോകും. തുറക്കുന്ന സമയത്ത് ഫാനിൻ്റെ ഭാഗം കട്ട് ചെയ്ത് അത് ലൈറ്റിലേക്ക് പവർ പോകും. അപ്പോൾ നമ്മൾ ഡോർ തുറക്കുമ്പോൾ ലൈറ്റ് എത്തുന്നത്. അതെങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡോർ തുറക്കുന്ന സമയത്ത് ഫാനും കൂടെ ഈ സ്വിച്ചിലല്ല കൊടുത്തിരുന്ന നമ്മൾ ഈ ഡോർ തുറക്കുന്ന സമയത്ത് ഫാൻ കറങ്ങാവുന്നതും കൂടുതൽ തണുപ്പ് ഇങ്ങനെ പുറത്ത് ആ ഫാൻ അടിച്ച് വെളിയിൽ കളയും. അപ്പോൾ അങ്ങനെ പോവാതിരിക്കാൻ വേണ്ടി കമ്പനി ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഡോർ തുറക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഫാൻ കട്ട് ഓഫ് ആവും. ഫാൻ ഓട്ടോമാറ്റിക്കലി കട്ട് ഓഫ് ആവുന്ന സ്ഥലത്ത് എന്ത് സംഭവിക്കും, ഫാൻ കട്ട് ആകുമ്പോൾ എന്ത് ചെയ്യും, അധികം തണുപ്പ് ഫാൻ അടിച്ച് പുറത്ത് കളയത്തില്ല. അതേ കണക്ക് നിൽക്കും അതിൻ്റെ അകത്തുള്ള തണുപ്പ്. അപ്പം എന്നിട്ട് നമ്മൾ അടയ്ക്കുന്ന സമയത്ത്, ഡോർ അടയ്ക്കുന്ന സമയത്ത് ഇതേ കണക്ക് ഇവിടെ ഒന്ന് അടയും, ഫാൻ വർക്കാവുകയും ചെയ്യും. അപ്പം ഞാൻ നിങ്ങളുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ അടുത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അവിടെ പോയ സമയത്ത് അവൻ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ ഈ അടുത്ത് കൂട്ടുകാരൻ്റെ അടുത്ത് പോയപ്പോൾ അവൻ പറഞ്ഞ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ കൂടെ പറഞ്ഞിട്ടാണ് അവൻ്റെ ഫ്രീസർ സൈഡ് നല്ലൊരു രീതിയിൽ തണുക്കുന്നുണ്ട്, പക്ഷേ പച്ചക്കറി വയ്ക്കുന്ന ഭാഗത്ത് തണുക്കുന്നില്ല, ഒട്ടും തണുക്കുന്നില്ല. ഇത് കംപ്ലൈൻറ്റ് തുടങ്ങി 2 ദിവസമായെന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ തുറന്ന് നോക്കിയത് കംപ്ലൈൻറ്റ് ഓരോ ഭാഗം ചെക്ക് ചെയ്ത് നോക്കിയ സമയത്താണ് അതിൻ്റെ ഫാൻ അതിൻ്റെ സ്വിച്ചിൽ ഞാൻ പിടിച്ച് ഇതേണക്ക് ഒന്ന് അമർത്തി നോക്കിയ സമയത്ത് എൻ്റെ ഫാൻ വർക്കാവുന്നില്ല. അപ്പം ഞാൻ എൻ്റെ സ്വിച്ച് ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത്
ആ സ്വിച്ചിൻ്റെ ഇതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളും മൊത്തം അതിൻ്റെ അകത്തുള്ള കോണ്ടാക്റ്റും എല്ലാം, അതായത് ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ അകത്ത് ഷോർട്ടായി അതിൻ്റെ അകത്ത് ഭാഗങ്ങളെല്ലാം കത്തിപ്പോയി, മൊത്തം കത്തി അതിൻ്റെ സ്പ്രിങ് എല്ലാം തെറിച്ചു പോയി. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ ഫാൻ വർക്കാതിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, മേലെന്നുള്ള എയർ തണുത്ത എയർ താഴോട്ട് കിട്ടാതാകുമ്പം അതിൻ്റെ താഴെ പച്ചക്കറി ഇങ്ങനെ വയ്ക്കുന്ന ഭാഗത്ത് തണുപ്പ് കിട്ടാതാകുമ്പം ആ താഴത്തെ സൈഡ് തണുക്കത്തില്ല. അത് അതിൻ്റെ അകത്ത് വയ്ക്കുന്ന സാധനങ്ങളെല്ലാം അത് ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ അതിനുശേഷം ഞാൻ പോയി സ്വിച്ച് മേടിച്ച് അത് മാറിയപ്പോൾ അവൻ്റെ ഓക്കെ. അപ്പോൾ ഞാൻ നമ്മളെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത് കൂടെ ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവരെ ഇങ്ങനെ സിമ്പിൾ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് റിപ്പയർ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റുമല്ലോ. ഒരുപാട് കമൻറ്റ് കൂടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞാൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ സ്വിച്ച് എങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് ചെക്ക് ചെയ്യാൻ എപ്പോഴത്തെ കണക്ക് ഇത് കണക്ക് മൾട്ടിമീറ്റർ എടുക്കുക. മൾട്ടിമീറ്റർ എടുത്തതിന് ശേഷം കണ്ടിന്യൂറ്റി ഇടുക. കണ്ടിന്യൂറ്റി ഇട്ടിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു ബസ് സൗണ്ട് കേൾക്കാൻ പറ്റും. ഈ കീ സൗണ്ട് ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ കണ്ടിന്യൂറ്റി ഓക്കെ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് കറക്റ്റ് നമ്മൾ ഇതേ കണക്ക് ഒരു ഒയർ എടുത്തതിന് ശേഷം ഈ ഒയറിൻ്റെ ഈ ഒരറ്റത്ത് വെച്ചിട്ട് ഇപ്പുറത്തെ അറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം ബസ് സൗണ്ട് കേൾക്കും. അതിൻ്റെ അടുത്തെന്ന് വെച്ചാൽ ഈ ഒയർ കണ്ടിന്യൂറ്റി ഒരേ കണക്കുള്ള, അതായത് കമ്പി നേരെ വന്ന് ഇവിടെ കയറിയേക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വെച്ച് എവിടെയെങ്കിലും ഞാൻ കട്ടായി പോയി കഴിഞ്ഞാൽ ഇത് കണക്ക് തൊടാതെ ഇങ്ങനെ ഇടുന്ന, അതായത് കട്ടായി പോയി കഴിഞ്ഞാൽ സോൾഡറിങ് ഇണക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂറ്റി വരത്തില്ല. കണ്ടിന്യൂറ്റി വരായിരുന്നു നിങ്ങൾ വിചാരിച്ചോണം അത് കംപ്ലൈൻ്റ് ആണ്, അല്ലെങ്കിൽ അവിടെ എന്തോ കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യണം. നിങ്ങളിപ്പോൾ ഞാൻ ഈ ഡോർ സ്വിച്ച് കാണിച്ചില്ല. ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഈ മെയിനിൽ ഇവിടെ ഞാൻ ഈ പിന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. കണക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡ് ഞാൻ വെച്ച് പിടിക്കുകയാണ്. ഇപ്പം ഞാൻ വെച്ച് പിടിച്ചേക്കണം അതിൻ്റെ ഫാനിൻ്റെ സൈഡിലാണ് ഇപ്പോൾ വെച്ച് പിടിച്ചേക്കണത്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കണ്ടിന്യൂറ്റി ഇല്ല, ബസ് സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഡോർ അടയ്ക്കുകയാണ്. ഇത് കണക്ക് ഡോർ അടയ്ക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ട് ഇതങ്ങ് പ്രസ് ആവും. പ്രസ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ബസ് സൗണ്ട് അടിക്കുന്ന കേൾക്കാൻ പറ്റും. അപ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട്. ഇത് കണക്ക് നിങ്ങൾ ഡോർ തുറക്കുന്ന സമയത്ത് ഈ ഫാനിൽ നിന്ന് മാറിയിട്ട് അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ, ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വെച്ച് പിടിക്കുകയാണ്, ലൈറ്റിൻ്റെ സൈഡിലോട്ട് വെച്ച് പിടിക്കുകയാണ്. ഇവിടെ ഈ സൈഡിലോട്ട് ഇപ്പം ലൈറ്റിൻ്റെ കണ്ടിന്യൂറ്റി കൂടെ കേൾക്കാൻ പറ്റും. അപ്പോൾ ഈ സ്വിച്ചും അതേ കണക്കിനെ പ്രവർത്തിക്കുന്നത്. ഇതേ കണക്കിനെ അടയണ സമയത്ത് ഇതിൻ്റെ കണ്ടിന്യൂറ്റി പോകും, തുറക്കുന്ന സമയത്ത് ഇതിൻ്റെ ഇപ്പുറത്തൂടെ കണ്ടിന്യൂറ്റി വന്നിട്ട് ലൈറ്റ് വർക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ മൂന്നുള്ള ഇതിൽ ഞാൻ നിങ്ങൾക്ക് പവർ കൊടുത്ത് ഇത് നമ്മളെ ഫ്രിഡ്ജ്, ഇപ്പോൾ നമുക്ക് ഈ മൾട്ടിമീറ്റർ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഡയറക്റ്റ് പവർ കൊടുത്തൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. ഇത് നിങ്ങളെ ഫ്രിഡ്ജിൻ്റെ അകത്ത് ലൈറ്റായിട്ട് സങ്കല്പിക്കുക, ഇത് അതിൻ്റെ അകത്ത് ഉള്ളിലെ ഫാനായിട്ട് സങ്കല്പിക്കുക. നമുക്ക് ഇനി ഇത് ഒന്ന് കണക്ട് ചെയ്ത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. സംഭവം നമുക്ക് ഇനി കണക്ട് ചെയ്യാം. നമ്മളിവിടെ സെറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്തെ ലൈറ്റും ഇത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഫ്രീസറിൻ്റെ ഉള്ള ഫാനുമാണ്. ഇത് നമ്മൾ സ്വിച്ച് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതായത് ന്യൂട്രൽ കറക്റ്റ്, നമ്മളത് ന്യൂട്രൽ കറക്റ്റ് നേരെ ബൾബിൽ വയ്ക്കും. അതിന് ഫാനിലേക്കുള്ള ന്യൂട്രൽ നേരെ ഫാനിലേക്ക് തന്നെ പോയിട്ടുണ്ട്. ഫ്രിഡ്ജിലും അതേ കണക്ക് തന്നെ പോയേക്കണത്. അതിന് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അതിൻ്റെ ഫേസ് ലൈൻ മെയിനായിട്ട് വന്നിട്ട് ഫേസ് ലൈൻ നമ്മൾ തെർമോസ്റ്റാറ്റ് വഴിയാണ് വരണത്. ഇതിപ്പോൾ നമ്മൾ തെർമോസ്റ്റാറ്റ് കണക്ട് ചെയ്യാത്തതുകൊണ്ട് ഡയറക്റ്റ് ഇവിടെ കണക്ട് ചെയ്തേക്കണമെന്നുള്ളൂ. തെർമോസ്റ്റാറ്റ് വന്നിട്ട് തെർമോസ്റ്റാറ്റിൽ നേരെ ഈ സ്വിച്ചിലേക്കാണ് വരണത്. ഇതിപ്പോൾ നമ്മൾ തെർമോസ്റ്റാറ്റ് അല്ല, നമ്മൾ ഡയറക്റ്റ് ഫാനിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്തേക്കണം. ഇത് നമ്മൾ ഈ കാണുന്ന റെഡ് ലൈൻ, ഈ കാണുന്ന റെഡ് വയർ, നിങ്ങൾ ഇവിടെ കാണാം, ഈ കാണുന്ന റെഡ് വയർ ഇതിൻ്റെ ഫേസ് ലൈനും, വെള്ള വയർ ഫാനിലേക്ക് പോണതും ബ്ലൂ വയർ ലൈറ്റിലേക്ക് പോണതാണ്. ഇങ്ങനെയാണ് നമ്മളെ ഫ്രിഡ്ജിൻ്റെ അകത്ത് ഇതിൻ്റെ വയറിങ് ഇങ്ങനെ കണക്ട് ചെയ്തേക്കണം. ഫ്രിഡ്ജിൻ്റെ അകത്ത് സ്വിച്ചിൽ ഇതേ കണക്കാണ് നമ്മൾ കണക്ട് ചെയ്തേക്കണത്. ഇനി നമുക്ക് ഇതിൻ്റെ ലൈറ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ അത് ഓണാക്കുമ്പോൾ ഏതാണ് ഫസ്റ്റിൽ വർക്ക് ആവണമെന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാൻ ഇപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് വെച്ചേക്കാണ്. നിങ്ങൾ ഇവിടെ കാണാം ഫ്രിഡ്ജിൻ്റെ ഈ സ്വിച്ച് വെളിയിലോട്ടാ തള്ളിയിരിക്കുക. ഇപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോർ ഞാൻ തുറന്ന് വെച്ചേക്കാണ്. തുറന്ന് വെച്ചിട്ട് പവർ ഓണാക്കുകയാണ്. പവർ ഓണാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ ലൈറ്റ് ഇപ്പോൾ കാണാൻ കത്തണ പറ്റാൻ പറ്റും. ഇത് ലൈറ്റ് സങ്കല്പിക്കുക, ഫ്രിഡ്ജിൻ്റെ അകത്ത് ലൈറ്റ് ഇവിടെ കത്തുന്ന കാണാൻ പറ്റും. ഫാൻ നിങ്ങൾക്ക് ഇവിടെ ഓഫായിരിക്കുന്നത് കാണാൻ പറ്റും. ഇപ്പോൾ ഫാൻ ഓഫായിരിക്കുന്ന കേസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ സമയത്ത് ഫ്രിഡ്ജ് തുറന്ന് വെച്ചേക്കണം, ഇതിനൊക്കെ തുറന്ന് വെച്ചേക്കുന്ന സമയത്ത് നമ്മൾ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഈ ഫാൻ കറങ്ങിയിട്ട് ഇതിൻ്റെ തണുപ്പ് മൊത്തം അടിച്ച് പുറത്ത് കളയും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് കമ്പനി ഡോർ തുറന്നു കഴിഞ്ഞാൽ ഫാൻ വർക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സ്വിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇത് കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഡോർ തുറന്നിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യണത്. ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ ഫാൻ അപ്പോൾ ഓഫായിരിക്കുന്നുണ്ട്. ഒരുവിധമുള്ള എല്ലാവരും ആ സമയത്ത് ഫ്രിഡ്ജിൻ്റെ ഫാൻ ചെക്ക് ചെയ്യാറില്ല. പിന്നെ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് വീണ്ടും ഓരോ എല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ തണുത്ത് ഇല്ലെങ്കിലാണ് പിന്നെ ലാസ്റ്റ് നമ്മൾ സ്വിച്ച് കംപ്ലൈൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡോർ തുറന്നിട്ട് അപ്പോൾ ഇത് വർക്കാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ എന്താ ലൈറ്റുകൾ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഫ്രിഡ്ജ് ഇപ്പോൾ അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ ഇപ്പോൾ അടയ്ക്കുന്ന സമയത്ത് ഈ നോബ് ഇതിപ്പോൾ അകത്തോട്ട് അടയ്ക്കണമെങ്കിൽ കാണാൻ പറ്റും. ഇതേണക്ക് അടയ്ക്കുന്ന സമയത്ത് അവിടെ ഫാൻ വർക്കായിട്ടുണ്ട്. ഇപ്പോൾ ഫാൻ വർക്ക് കാണാൻ പറ്റും. ഫാൻ വർക്കായി. അപ്പോൾ ഇതേ കണക്ക് ലൈറ്റ് ഇവിടെ അണഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേ കണക്കാണ് ഇത് ഫ്രിഡ്ജ് നമ്മളെ വർക്കാവണത്. നമ്മളെ ഫാൻ ഇവിടെ വർക്കായിട്ടുണ്ട്. ഫാൻ വർക്കാവണത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ലൈറ്റ് അണച്ചിട്ടുണ്ട്. അപ്പോൾ ഡോർ അടഞ്ഞിരിക്കുന്ന സമയത്ത് ഫാൻ വർക്കാവും. അപ്പോൾ ഈ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ ഡോർ തുറന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ഫാൻ ഇതേ കണക്ക് വർക്കാവത്തില്ല. വർക്കാതെ ഇരിക്കുന്ന സമയത്ത് നമ്മളെ ഫാൻ
ഈ സ്വിച്ച് അങ്ങനെ നമ്മൾ പെട്ടെന്ന് നമ്മൾ ചെക്ക് ചെയ്യാം ഈ സ്വിച്ചിന് നമ്മൾ പെട്ടെന്ന് ചെക്ക് ചെയ്യത്തില്ല. പിന്നെ പോകെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവണം ഈ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണെന്ന്. അന്ന് ഞാൻ പോയ സ്ഥലത്തെ കംപ്ലൈൻറ്റ് ഈ സെയിം കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ഇതിങ്ങനെയാണ് നമ്മൾ സ്വിച്ചൊക്കെ ചെക്ക് ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് അപ്പം നിങ്ങൾ ചെയ്യാനുള്ള വേറെ ഒന്നുമില്ല. നിങ്ങളപ്പോൾ അങ്ങനെ തണുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഫ്രിഡ്ജിൻ്റെ ഡോർ തുറന്നു വെച്ച ശേഷം ചില ഫ്രിഡ്ജിൻ്റെ താഴെ സൈഡിലായിരിക്കും സ്വിച്ച് ഇരിക്കണം, ചിലതിൽ മേലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ഫ്രിഡ്ജിൽ സ്വിച്ച് ഇരിക്കുന്ന മേലാണ്, ചിലതിൻ്റെ സൈഡിലായിരിക്കും, താഴെ സെൻട്രൽ സൈഡിലായിരിക്കും, താഴത്തെ ഡോറിലായിരിക്കും. ഇതിലിപ്പോൾ മേലത്തെ ഡോറിലാണ് വെച്ചേക്കുന്നത്. ഇതിങ്ങനെ ഡോർ അടയുന്ന സമയത്ത് ഇതിങ്ങനെ മേലോട്ട് പൊങ്ങുന്ന സമയത്ത് ഇവിടെ കാണാം ബ്ലോവർ ഇപ്പോൾ വർക്ക് ആവുന്നത്. അപ്പോൾ ഇതേ കണക്കാണ് നമ്മളെ സ്വിച്ച് ഡോർ ക്ലോസ് ചെയ്യുമ്പോൾ ബ്ലോവർ വർക്ക് ആവുന്നത്. താഴെ സ്വിച്ച് കാണും, ചില അതിൽ താഴെ ഒരു സൈഡ് മാത്രമേ സ്വിച്ച് കാണുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രീസറിന്റെ ഡോർ തുറന്ന് താഴെ ഇപ്പോൾ തണുപ്പില്ലെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യണമെന്ന് വെച്ചാൽ ഫ്രീസറിന്റെ ഡോർ തുറന്നു വയ്ക്കുക. ഫ്രീസറിന്റെ ഡോർ തുറന്നു വെച്ചതിന് ശേഷം ഫ്രിഡ്ജിന്റെ ഈ സൈഡിലായിട്ട് ഇതിനൊക്കെ സ്വിച്ച് കാണും. ആ സ്വിച്ചിൽ ഇതേ കണക്ക് പിടിച്ച് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കൈ വിട്ട് ഇതിനൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൈ വെച്ച് നോക്കുക, ഈ ഫാൻ വർക്കാവുന്നുണ്ടാന്ന് നോക്കുക. ഫാൻ വർക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്വിച്ച് ഓക്കെ ആണ്. ഈ ലൈറ്റ്, ഈ രണ്ട് പോർട്ടുള്ള സ്വിച്ചിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ലൈറ്റിന്റെ പോർട്ട് വർക്കാവും, ചിലപ്പോൾ ഈ ഫാനിന്റെ പോർട്ടായിരിക്കും അത് കംപ്ലൈന്റ് ആയി പോണത്. അപ്പോൾ തുറക്കുമ്പോൾ ഈ ലൈറ്റ് വർക്കായാലും നമ്മൾ വിചാരിക്കും സ്വിച്ച് കംപ്ലൈന്റ് ഇല്ല, ലൈറ്റ് വർക്കാവില്ല, അപ്പോൾ ഫാനും വർക്കാവുമായിരിക്കും. അങ്ങനെയല്ല, ഫാനിന്റെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും 3 പേരുള്ള അപ്പുറത്തെ ഈ പോർട്ടിൽ കറക്റ്റ് കറണ്ട്, അതായത് ഈ പോർട്ടിൽ കറക്റ്റ് കറണ്ട് വന്നില്ലെന്നുണ്ടെങ്കിൽ ഫാൻ വർക്കാവത്തില്ല. നമ്മളിപ്പോൾ സ്വിച്ച് ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാനിപ്പം ഫാനിലായി ഊരി വിടുകയാണ്. ഊരി വിട്ടതിന് ശേഷം നമ്മൾ അടയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ഇവിടെ ഫാൻ കറങ്ങണില്ല. അപ്പോൾ ഇതിനൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതിനൊക്കെ ഫാൻ ഡോർ അടഞ്ഞാലും ഫാൻ കറങ്ങില്ല. കറങ്ങാതിരിക്കാൻ എന്ത് ചെയ്യും, താഴത്തെ ഭാഗത്തിലേക്ക് തണുപ്പ് വരാതാവും. അതായത് എയർ ബ്ലോവിങ് ഇല്ലാത്തതുകൊണ്ട് തണുപ്പ് അടിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. വലിച്ച് തണുപ്പ് താഴോട്ട് തള്ളില്ല, സക്കിയെ തള്ളാത്തതുകൊണ്ട് താഴെ ഭാഗത്ത് തണുപ്പ് കിട്ടത്തില്ല. തണുപ്പ് കിട്ടാതാകുമ്പോൾ താഴെ തണുപ്പ് വരത്തില്ല. അപ്പം നിങ്ങൾ പറയും പച്ചക്കറിയൊക്കെ തണുക്കുന്നു, പക്ഷേ ബാക്കി എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത്, ബയോമെട്രിക് ചെക്ക് ചെയ്ത്, ഹീറ്റിംഗ് ഓയിൽ ചെക്ക് ചെയ്ത്, അതേ കണക്ക് തന്നെ അതിൻ്റെ ഫീസ് ചെക്ക് ചെയ്ത്, ഹീറ്റിംഗ് ഓയിൻ്റെ ഫീസ് ചെക്ക് ചെയ്ത്, കംപ്രസർ നല്ലൊരു സ്റ്റാർട്ടിങ് റിലേ ഒക്കെ ഓയിൽ പി എല്ലാം നല്ലൊരു വർക്കാവുന്നുണ്ട്. ഐസ് പിടിക്കുന്നില്ല അകത്ത്. നിങ്ങൾ ഐസ് പിടിക്കത്തില്ല, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 8 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ ടൈമർ ഓൺ ആയിട്ട് അതിൻ്റെ അകത്ത് ഐസ് എല്ലാം മെൽറ്റ് ചെയ്ത് കളയും. വീണ്ടും അടുത്ത 8 മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ടൈമർ ഓണായി ഹീറ്റിംഗ് ഓയിൽ വർക്കായിട്ട് അതിൻ്റെ ഐസ് മെൽറ്റ് ചെയ്ത് കളയും. അപ്പം നിങ്ങൾ ഇപ്പോൾ ഫ്രീസർ സൈഡ് തുറന്ന് നോക്കിയാലും ചിലപ്പോൾ അതിൻ്റെ ഐസ് കാണണമെന്നില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ ഹീറ്റർ സൈഡ് തുറന്ന്, അതായത് 8 മണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ ഹീറ്റിംഗ് ഓയിൽ ഓട്ടോമാറ്റിക്കലി, അതായത് അതിൻ്റെ അകത്ത് ഐസ് കൂടുന്നതനുസരിച്ച് ടൈമർ കറക്റ്റ് 8 മണിക്കൂർ ആകുമ്പോൾ ടൈമിങ്ങിലോട്ട് വരുന്ന സമയത്ത് കറക്റ്റ് ആ ഹീറ്റിംഗ് ഓയിൽ വർക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ ഐസ് മൊത്തം മെൽറ്റ് ചെയ്ത് കളയും. വീണ്ടും അടുത്ത 8 മണിക്കൂർ ആവുന്ന സമയത്ത് വീണ്ടും ഹീറ്റിംഗ് ഓയിൽ, അത് ടൈമർ കറക്റ്റ് ഹീറ്റിംഗ് പോർട്ടിലോട്ട് മാറുന്ന സമയത്ത് അതിൻ്റെ ഹീറ്റിൻ്റെ കറക്റ്റ് ഹീറ്റിംഗ് ഓയിലിൻ്റെ പവർ കൊടുത്ത് ഹീറ്റിംഗ് ഓയിൽ ചൂടാക്കി അതിൻ്റെ ഐസ് മൊത്തം മെൽറ്റ് ചെയ്ത് കളയും. അപ്പോൾ ഹീറ്റിംഗ് ഓയിൽ ചെക്ക് ചെയ്യണ വീഡിയോ എങ്ങനെയെന്ന് നോക്കുക, ഹീറ്റിംഗ് ഓയിൽ എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള വീഡിയോ ഒക്കെ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വാച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ പ്ലേലിസ്റ്റ് കയറി നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ ഫ്രിഡ്ജിൻ്റെ പ്രത്യേക ഒരു സെഷൻ തന്നെ ഉണ്ട്. ആ സെഷനിൽ ഫ്രിഡ്ജിനെ കുറിച്ചുള്ള ഒരുവിധം എല്ലാ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളിപ്പോൾ ഇത് സൈലന്റ് കില്ലറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പം ആ ഫ്രീസറിൻ്റെ കവർ മൊത്തം ഊരിയെടുത്ത് വെച്ച് നോക്കിയാലും അതിൻ്റെ അകത്ത് ഇപ്പോൾ ഐസ് കാണണമെന്നില്ല. അപ്പം നമ്മൾ നോക്കിയാൽ അതിൻ്റെ അകത്ത് ഐസ് ഇല്ല. അപ്പോൾ ഐസ് ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്താ കംപ്ലൈൻറ്റ്? അപ്പം ഇതിൻ്റെ ഞാൻ പറഞ്ഞ സ്റ്റാർട്ടിംഗ് റെയിലെ കംപ്ലൈൻറ്റ് ഇല്ല, അതിനൊക്കെ തന്നെ ബയോമെട്രിക് കംപ്ലൈൻറ്റ് ഇല്ല, ഹീറ്റിംഗ് ഓയിൽ കംപ്ലൈൻറ്റ് ഇല്ല, ഫീസ് കംപ്ലൈൻറ്റ് ഇല്ല, ഹീറ്റിംഗ് ഓയിലിൻ്റെ ഒന്നും കംപ്ലൈൻറ്റ് ഇല്ല. പക്ഷേ താഴോട്ട് തണുപ്പ് വരണില്ല. അങ്ങനെ വരാതിരിക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ ഇതിനൊക്കെ സ്വിച്ച് എടുക്കുക. സ്വിച്ചിൽ ഈ വീഡിയോ കാണുന്ന സ്വിച്ച് എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൈ വയ്ക്കുമ്പോൾ അതിൻ്റെ അകത്ത് ബ്ലോവിങ്, അതായത് ഫ്രീസറിൻ്റെ അകത്ത് നിന്ന് ബ്ലോവിങ് വരണമുണ്ടോയെന്ന് അറിയാൻ പറ്റും. ബ്ലോ വന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചോണം നിങ്ങൾ സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്, സ്വിച്ച് മാറിയേ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, അടുത്ത ബെല്ലൈക്കൻ ആളാക്കിയിടാൻ മറക്കരുത്. എന്നാലും ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെ കൂട്ടുകാരൊക്കെ എല്ലാവർക്കും നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളെ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെയാണ് നമ്മൾ അടുത്തടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ നല്ലൊരു വർക്കുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം.